PSCEasyvibes ന്റെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ PSC വെബ്സൈറ്റിൽ വന്നിട്ടുള്ള ഒരു അറിയിപ്പാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ പ്ലസ് ടു ലെവൽ പ്രിലിമിനറി എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് ഘട്ടങ്ങളിലായിക്കൊണ്ടാണ് പരീക്ഷ നടക്കുന്നത്. 1/6/2022, 27/8/2022, അതുപോലെ 17/9/2022. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അറിയിപ്പാണ് സൈറ്റിൽ വന്നിട്ടുള്ളത്. നമുക്ക് എന്താണെന്ന് നോക്കാം. 6/8/2022, 27/8/2022 എന്നീ തീയതികളിലെ പ്ലസ് ടു ലെവൽ പ്രാഥമിക പരീക്ഷ ചുവടെ പറയുന്ന കാരണങ്ങളാൽ എഴുതാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികൾ മതിയായ രേഖകൾ സഹിതം അവരവരുടെ പരീക്ഷാ കേന്ദ്രം ഉൾപ്പെടുന്ന ജില്ലാ PSC ഓഫീസിൽ നേരിട്ടോ ചുമതലപ്പെടുത്തുന്ന വ്യക്തി മുഖേനയോ നേരിട്ട് അപേക്ഷ നൽകുന്ന ഉദ്യോഗാർത്ഥികൾ 17/9/2022 നടക്കുന്ന മൂന്നാംഘട്ട പരീക്ഷ എഴുതുവാൻ അവസരം നൽകുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിലെ അപേക്ഷകൾ ആസ്ഥാന ഓഫീസിലെ EF സെക്ഷനിൽ നൽകേണ്ടതാണ്. അതുപോലെ തപാൽ ഇമെയിൽ വഴി ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. 31/8/2022 വരെ ലഭിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ എന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ 6/8/2022 ഒരു പരീക്ഷ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ 27/8/2022 നടക്കാനിരിക്കുന്ന പരീക്ഷ, ഇതിനകത്തൊക്കെ പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് അത് താഴെ പറയുന്ന കാരണങ്ങൾ കൊണ്ട്, ചുമ്മാ പങ്കെടുക്കാൻ പറ്റാതെ മാറ്റിവെക്കലല്ല, ചുവടെ പറയുന്ന കാരണങ്ങൾ കൊണ്ട് എഴുതാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികൾക്കാണ് അവർക്ക് 17/9/2022 നടക്കുന്ന മൂന്നാംഘട്ട പരീക്ഷ എഴുതുവാനുള്ള അവസരമുണ്ട്. അപ്പോൾ എന്താണ് പങ്കെടുക്കാത്ത കാരണം എന്നുള്ളത് അവർ അപേക്ഷ എഴുതി കൊടുക്കേണ്ടതുണ്ട്. 31/8/2022 കൊടുക്കേണ്ടത്. അസുഖം ബാധിച്ച ആളുകൾ, അങ്ങനെ പ്രയാസമുള്ള ആൾ താഴെ കൊടുക്കുന്നുണ്ട്. സ്വീകാര്യമായ കാരണങ്ങൾ ചുവടെ ചേർക്കുന്നു. PSC പരീക്ഷാ ദിവസം അംഗീകൃത സർവകലാശാലകൾ സ്ഥാപനങ്ങൾ നടത്തുന്ന പരീക്ഷയുള്ള ഉദ്യോഗാർത്ഥികൾ രണ്ട് പരീക്ഷകളുടെയും അഡ്മിഷൻ ടിക്കറ്റ് പരീക്ഷാ തീയതി തെളിയിക്കുന്നത് ഹാജരാക്കിയാൽ സ്വീകരിക്കുന്നതാണ്. അതുപോലെ ആക്സിഡൻറ്റ് പറ്റി ചികിത്സയിലുള്ളവർ, അസുഖബാധിതർ എന്നിവർ ഹോസ്പിറ്റൽ ചികിത്സ നടത്തിയതിൻ്റെ ചികിത്സാ സർട്ടിഫിക്കറ്റും മെഡിക്കൽ സർട്ടിഫിക്കറ്റും നിശ്ചിത മാതൃകയിലുള്ളത് ഹാജരാക്കിയാൽ സ്വീകരിക്കുന്നതാണ്. നിശ്ചിത മാതൃക സൈറ്റിലൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ പ്രസവ സംബന്ധമായ അസുഖങ്ങളുള്ളവർ ചികിത്സാ സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അത് നിശ്ചിത മാതൃകയിലുള്ളത് എന്നിവ രണ്ടും ചേർത്ത് അപേക്ഷിച്ചാൽ സ്വീകരിക്കുന്നതാണ്. മറ്റൊരു കാരണം, പരീക്ഷാ ദിവസം സ്വന്തം വിവാഹം നടക്കുന്ന ഉദ്യോഗാർത്ഥികൾ തെളിവ് സഹിതം അപേക്ഷിച്ചാൽ അതും സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ പ്രൂഫ് വെച്ചിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. 31 മുമ്പായിട്ട് അപ്ലൈ ചെയ്യുക. പിന്നെ വിശദവിവരങ്ങളും മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ മാതൃകയും PSC വെബ്സൈറ്റിൽ മസ്റ്റ് നോ എന്ന ലിങ്കിലും August 15 PSC ബുള്ളറ്റിനും ലഭ്യമാണ് എന്നും പ്രത്യേകം അറിയിപ്പിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഈ ചുവടെ പറഞ്ഞിട്ടുള്ള കാരണങ്ങളാണെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 17/9/2022 നടക്കുന്ന ഈ പ്രിലിംസ് എക്സാം എഴുതാൻ പറ്റുന്നതായിരിക്കും. ആ ഒരു അറിയിപ്പാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പേര് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ഇതുപോലെ ജനറൽ എക്സാമുകളും നിങ്ങൾ എഴുതുക കേട്ടോ. കാരണം ടീച്ചറാക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും ചാനലിലുള്ള ഭൂരിഭാഗം ആളുകളും. പക്ഷേ എന്നിരുന്നാലും ഇങ്ങനെയുള്ള ജനറൽ എക്സാമിലൂടെ എഴുതി കഴിഞ്ഞ് നിങ്ങൾ സർവീസിൽ കയറി കഴിഞ്ഞാൽ ബൈ ട്രാൻസ്ഫർ വഴി നിങ്ങൾക്ക് ഇതേപോലെ ടീച്ചിങ് പോസ്റ്റുകളിലേക്ക് പോകാൻ സാധിക്കും. അങ്ങനെ ഇപ്പോൾ ഈ അടുത്ത് ബൈ ട്രാൻസ്ഫർ വഴി ഒരുപാട് പേർക്ക് നിയമനം കിട്ടിയിരുന്നു. നിങ്ങൾ പേപ്പറിൽ വായിച്ചിട്ടുണ്ടാകും. HST UPSC ഒക്കെ ഉള്ള ആളുകൾ അവർ ബൈ ട്രാൻസ്ഫർ വഴി വേറെ സെക്ഷനിലുള്ള വേറെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകൾ ബൈ ട്രാൻസ്ഫർ വഴി ഇതേപോലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്തരം എക്സാമ്പിളൊക്കെ നിങ്ങൾ എഴുതുക. കൂടുതൽ അറിയിപ്പുകളും ഇൻഫർമേഷൻസും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ കമൻസും ലൈക്സും ഒക്കെ അറിയിക്കുക. പുതിയ വീഡിയോയുമായി പുതിയ ക്ലാസ്സുകളുമായി നമുക്ക് വീണ്ടും കാണാം. കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.